ഹലോ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ടു ഗോ വിത്ത് യു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. പാൻ കാർഡ് എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് എല്ലായിടത്തും ആവശ്യമായിട്ട് വരുന്നൊരു സാധനമാണ് അല്ലേ. നിങ്ങൾക്കറിയാവുന്നതുപോലെ പാൻ കാർഡ് അല്ലെങ്കിൽ പെർമനൻ്റ് അക്കൗണ്ട് നമ്പർ എന്ന് പറയുന്നത് ഇന്ത്യൻ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഇഷ്യൂ ചെയ്യുന്ന ഒരു യുണീക് ഐഡൻറ്റിഫിക്കേഷൻ നമ്പറാണ്. മുൻപ് പാൻ കാർഡ് അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഫോർമാലിറ്റി പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഫോം ഫില്ല് ചെയ്ത് ഐ ഡി പ്രൂഫും ഫോട്ടോയും ഒക്കെ ആയിട്ട് നമ്മൾ അയക്കണം. പിന്നെ അതിന് പുറമെ ഫീസ് ഉണ്ട്. ഏജൻസികൾ വഴിയോ അല്ലെങ്കിൽ അക്ഷയ വഴിയോ ഒക്കെ ചെയ്യുന്നതെങ്കിൽ അവരുടെ ഫീസ് ഉണ്ട് അതിന് പുറമെ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പാൻ കാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ലോങ് പ്രൊസീജിയറായിരുന്നു. ഒരു 3 മാസമൊക്കെ ടൈം എടുക്കുന്ന പ്രൊസീജിയറായിരുന്നു ചിലപ്പോഴെങ്കിലും. പക്ഷേ ഇപ്പോൾ ഇൻകം ടാക്സ് ഇന്ത്യ ഇ ഫയലിങ്ങിൻ്റെ സൈറ്റിൽ ഇൻസ്റ്റൻറ്റ് പാൻ ത്രൂ ആധാർ എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴി നമുക്ക് ഈസി ആയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് പാൻ കിട്ടും. സോഫ്റ്റ് കോപ്പി ആയിട്ട് ലഭിക്കുന്നതുകൊണ്ട് തന്നെ ഈ മാസങ്ങളോളമുള്ള ആ വെയിറ്റിംഗ് ഒക്കെ ഒഴിവാക്കി വെറും മിനിറ്റുകൾ കൊണ്ട് നമുക്ക് പാൻ കാർഡ് ലഭിക്കുന്ന ഒരു സിംപ്ലിഫൈഡ് സിസ്റ്റം ആണ് ഈ ഇൻസ്റ്റൻറ്റ് ഇ പാനിലൂടെ ഉള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാനിന്ന് വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണുക. ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ 2 കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ഒന്ന്, നമ്മുടെ ആധാർ നമ്പറും ഫോൺ നമ്പറും തമ്മിൽ ലിങ്ക് ചെയ്തിട്ടുണ്ടാവണം. മൊബൈലും ആധാറും തമ്മിൽ ലിങ്ക്ഡ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ സ്റ്റെപ്പിൽ കൂടി ഈസി ആയിട്ട് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് പാൻ കാർഡ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. 2 കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആധാർ കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് എൻ്റർ ചെയ്തിട്ടുണ്ടാവണം. അതായത് ഡേറ്റ്, മന്ത്, ഇയർ, ആ ഫോർമാറ്റിൽ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് ഉണ്ടാവണം. ഇയർ മാത്രം, വർഷം മാത്രം ഉണ്ടായാൽ പോരാ. അപ്പോൾ ഈ 2 കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ഓൺലൈനായിട്ട് ഇൻസ്റ്റൻറ്റ് ഇ പാൻ, അത് നമുക്ക് എങ്ങനെയാണ് എടുക്കാൻ പറ്റുക എന്നുള്ളത് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ ഇൻകം ടാക്സ് ഇന്ത്യ ഇ ഫയലിംഗ് എന്നടിച്ചു കൊടുത്താൽ ഇൻകം ടാക്സ് ഇന്ത്യയുടെ ഇ ഫയലിങ്ങിൻ്റെ സൈറ്റിലേക്ക് നമ്മൾ എത്തും. അവിടെ ഇൻസ്റ്റൻറ്റ് പാൻ ത്രൂ ആധാർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഈ പേജിലേക്ക് റീഡയറക്റ്റ് ആവും. അല്ലെങ്കിൽ ഈ പേജിൻ്റെ ഡയറക്റ്റ് വെബ് അഡ്രസ്സ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതിലേക്ക് കയറാം കേട്ടോ. അവിടെ 2 ഓപ്ഷൻസാണ് നമുക്കുള്ളത്, ഗെറ്റ് ന്യൂ പാൻ, പിന്നെ ചെക്ക് സ്റ്റാറ്റസ് ബാർ ഡൗൺലോഡ് പാൻ. അങ്ങനെ 2 ബട്ടൺസാണുള്ളത്. നമുക്ക് ഗെറ്റ് പാൻ എന്നുള്ള ബട്ടണാണ് ക്ലിക്ക് ചെയ്യുന്നത്. അത് ക്ലിക്ക് ചെയ്യുന്നതിന് മുന്നേയായിട്ട് ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. മുകളിൽ റൈറ്റ് സൈഡിൽ 3 കുത്ത് കാണുന്നില്ലേ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്നുള്ളത് എനേബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് ഇതിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഗെറ്റ് ന്യൂ പാൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ പേജാണ് ഓപ്പണായി വരുന്നത്. അവിടെ ഒരു 4-5 സ്റ്റെപ്പുകൾ മുകളിൽ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. എൻ്റർ ആധാർ ഹിയർ, വാലിഡേറ്റ് ഒ ടി പി, വാലിഡേറ്റ് ആധാർ ഡീറ്റെയിൽസ്, പിന്നെ വാലിഡേറ്റ് ഇമെയിൽ ഐ ഡി, അത് ഓപ്ഷണലാണ്. പിന്നെ ഗെറ്റ് പാൻ, അങ്ങനെ കുറച്ച് സ്റ്റെപ്പുകളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അവിടെ നമുക്ക് ആധാർ ഐ ഡി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോളം ഉണ്ട്. അവിടെ നമ്മുടെ ആധാർ നമ്പർ കൊടുക്കുന്നു. അതിന് ശേഷം താഴെ ഒരു ക്യാപ്ചർ കോഡ് എൻ്റർ ചെയ്യാനുണ്ട്. ആ ക്യാപ്ചർ കോഡ് എൻ്റർ ചെയ്യുന്നു. അതിന് താഴെ ഐ കൺഫേം ദാറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു 3-4 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ മുന്നേ പറഞ്ഞത് സെയിം സാധനങ്ങൾ തന്നെയാണ്. നമ്മുടെ മൊബൈൽ നമ്പറും ആധാർ നമ്പറും ആയിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടാവണം. കംപ്ലീറ്റ് ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവണം. പിന്നെ മൈനർ ആയിരിക്കരുത്, 18 ഇയേഴ്സിൽ താഴെ ആയിരിക്കരുത്. പിന്നെ ഓൾറെഡി പാൻ കാർഡ് ഉള്ള ആളുകളാണെങ്കിൽ ഈ സ്റ്റെപ്പ് വഴി വീണ്ടും പാൻ കാർഡ് അപ്ലൈ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് 10,000 രൂപ വരെ ഫൈൻ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യം കൂടിയാണ് കേട്ടോ. കൺഫേം ദാറ്റ് എന്നുള്ള ചെക്ക് ബോക്സും കൂടി ടിക്ക് ചെയ്ത് കൊടുത്തിട്ട് ജനറേറ്റ് ആധാർ ഒ ടി പി എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ ഉണ്ട് താഴെ, അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ആധാർ കാർഡും മൊബൈൽ നമ്പറും തമ്മിൽ ലിങ്ക്ഡ് ആണെങ്കിൽ മാത്രമാണ് ഈ ആധാർ ഒ ടി പി നമ്മുടെ ഫോണിലേക്ക് വരുള്ളൂ. അപ്പം നെക്സ്റ്റ് സ്റ്റേജിൽ നമുക്ക് ഈ ആധാർ ഒ ടി പി അടിച്ചു കൊടുക്കാനുള്ള പേജാണ് വരിക. ഓക്കെ, അപ്പം നമ്മൾ നെക്സ്റ്റ് സ്ക്രീനിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ പ്ലീസ് എൻ്റർ ദ ആധാർ ഒ ടി പി റിസീവ്ഡ് ഓൺ യുവർ മൊബൈൽ നമ്പർ എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ നമ്മുടെ മൊബൈലിൽ വന്ന ആധാർ ഒ ടി പി അടിച്ചു കൊടുക്കുക. അതിൻ്റെ താഴെ തന്നെ ഒരു ചെറിയ ചെക്ക് ബോക്സും കൂടെ ഉണ്ട്, ഐ അഗ്രി ടു വാലിഡേറ്റ് മൈ ആധാർ ഡീറ്റെയിൽസ് ഫ്രം യു ഐ ഡി എ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിക്ലറേഷനാണ്. അതും കൂടി ഒന്ന്, ആ ചെക്ക് ബോക്സും കൂടി ഒന്ന് ടിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ ഡീറ്റെയിൽസൊക്കെ യു ഐ ഡി എയിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഇതിലേക്ക് വാലിഡേറ്റ് ചെയ്യപ്പെടും. അപ്പം ഒ ടി പി വന്നിട്ടുണ്ട് ഫോണിലേക്ക്, അത് നമുക്ക് ഈ സൈറ്റിൽ ഈ കോളത്തിൽ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം വാലിഡേറ്റ് ആധാർ ഒ ടി പി ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ആ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഒ ടി പി അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഐ അഗ്രി ടു വാലിഡേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ക്വയർ ബട്ടൺ, ആ ചെക്ക് ബോക്സ് നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ വാലിഡേറ്റ് ആധാർ ഒ ടി പി ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ആധാറിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ നെക്സ്റ്റ് സ്ക്രീനിൽ വരും. അതിനുശേഷം അതിൻ്റെ താഴെ വീണ്ടും ഒരു ചെക്ക് ബോക്സ് ഉണ്ട്, ഐ അക്സെപ്റ്റ് ദാറ്റ് എന്ന് പറഞ്ഞിട്ട് 2-3 കണ്ടീഷൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് 2 ബട്ടൺസ് ആണുള്ളത്, ഒന്ന് സബ്മിറ്റ് പാൻ റിക്വസ്റ്റ്, പിന്നെ ക്യാൻസൽ.
അപ്പോൾ നമ്മുടെ ആധാറിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് ആണെന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഐ അക്സെപ്റ്റ് ദാറ്റ് എന്നുള്ള ആ സ്ക്വയർ ചെക്ക് ബോക്സും കൂടി നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം സബ്മിറ്റ് പാൻ റിക്വസ്റ്റ്. ഓക്കെ, അപ്പം നമ്മൾക്ക് താങ്ക് യു, വി ആർ വാലിഡേറ്റിംഗ് യുവർ ഡീറ്റെയിൽസും പറഞ്ഞിട്ട് പാൻ അക്നോളജ്മെൻറ്റ് നമ്പറൊക്കെ വന്നിട്ടുണ്ട്. അതിനുശേഷം പ്ലീസ് ചെക്ക് ദ സ്റ്റാറ്റസ് ഓഫ് പാൻ അലോട്ട്മെൻറ്റ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞിട്ട് താഴെ ക്ലിക്ക് ഹിയർ എന്ന് പറഞ്ഞിട്ടൊരു ഹൈപ്പർ ലിങ്ക് കാണുന്നുണ്ട് ഒരു റെഡ് കളറിൽ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാൻ കാർഡിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റും. അവിടെ ഞാൻ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്കത് വേറൊരു പേജിലേക്കാണ് റീഡയറക്റ്റ് ആയത്. അവിടെ നമ്മുടെ ആധാർ നമ്പർ അഗെയിൻ കൊടുക്കാനുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു ക്യാപ്ചർ കോഡും കൂടി എൻ്റർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിനുശേഷം താഴെ സബ്മിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബട്ടണുണ്ട്. അപ്പോൾ നമ്മൾ ആധാർ ഡീറ്റെയിൽസ് മീൻസ് ആധാർ നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ക്യാപ്ചർ കോഡും കൂടി അടിച്ചു കൊടുക്കാം. അതിനുശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഒരു ഒ ടി പി ചോദിക്കും. അപ്പോൾ നമ്മുടെ പാൻ ആപ്ലിക്കേഷൻ്റെ ഏകദേശം ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി. അപ്പോൾ ഇത്രയും നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അഗെയിൻ വീണ്ടും ഏജൻസികളിലൊക്കെ പോയി അതിൻ്റെ പുറകെ നടക്കുകയും ഫീസ് കൊടുക്കുകയും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് സ്റ്റെപ്പുകൾ കൊണ്ട് നമുക്ക് വീട്ടിലിരുന്ന് മൊബൈലിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ എന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത സ്ക്രീനിൽ എത്തിയിട്ടുണ്ട്. അവിടെ ഒ ടി പി നമ്മുടെ മൊബൈലിലേക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് സെക്കൻഡ്സ് മാത്രമേ അതിന് വാലിഡിറ്റി ഉള്ളൂ. ആ സെക്കൻഡ്സിന് എത്ര റിമൈനിങ് എന്നുള്ളത് അവിടെ റെഡ് കളറിൽ ബ്ലിങ്ക് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒ ടി പി നമ്പർ അവിടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും സബ്മിറ്റ് എന്നുള്ളത് കൊടുക്കുക. അപ്പം നമ്മുടെ പാനിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, അത് അലോട്ടായോ എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇവിടെ ഒ ടി പി അടിച്ചു കൊടുക്കാം. അതിനുശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ നമ്മുടെ മൊബൈലിൽ വന്ന ഒ ടി പി അടിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ പാൻ്റെ സ്റ്റാറ്റസ് പാൻ അലോട്ട്മെൻറ്റ് സക്സസ്ഫുൾ എന്നാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഡൗൺലോഡ് പാൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. താഴെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഡൗൺലോഡ് പാൻ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ പാൻ ഡോക്യുമെൻ്റ് ആ ഫയൽ വരുന്നത് എൻക്രിപ്റ്റഡ് ആയിട്ടാണ്, പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ്. പാസ്വേഡ് എന്ന് പറയുന്നത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെയാണ്. DDMMYYYY എന്നുള്ള ഫോമാറ്റിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാൻ കാർഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഡൗൺലോഡ് പാൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തപ്പോൾ പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. നമ്മൾ പാസ്വേഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, നമ്മുടെ പാൻ്റെ സോഫ്റ്റ് കോപ്പി കിട്ടിയിട്ടുണ്ട്. പാൻ നമ്പറും QR കോഡും ഒക്കെ ആയിട്ട് നമ്മുടെ പാൻ കാർഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാൻ്റെ സോഫ്റ്റ് കോപ്പി ഇങ്ങനെയാണ് ഇരിക്കുക. അതിൻ്റെ താഴത്തെ ഒരു പോർഷൻ ഉണ്ട്, അതൊരു കാർഡിൻ്റെ ഫോമാറ്റിലാണ് വരിക. അപ്പോൾ അത് കളർ പ്രിൻ്റ് എടുത്തിട്ട് നമുക്ക് ലാമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാൻ കാർഡ് യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു പുതിയ ഇൻഫർമേഷൻ ആയിരുന്നെങ്കിൽ, ഇത് മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കുക.